वेलकम टू आमिका होम किचन इन वन प्रीमियम प्लम केक रेसीपी आटा प्रीमियम प्लम केक नाम ड्राई फ्रूट्स रम्मिल सूखा अब ना बेकरी स्टाइल एन के नमुक कटेस्ट नमुक वीडियो प्लम केकान नाल ड्राई फ्रूट्स चेरी ഉണക്കമുന്തിരി കാരക്ക ടൂട്ടി ഫ്രൂട്ടി പിന്നെ കാൽ കപ്പിൽ താഴെ റം എടുത്തിട്ടുണ്ട് റം നിങ്ങളെ കൈവശം ഇല്ലെങ്കിൽ ഓറഞ്ചിന്റെ നീര് എടുത്താലും മതി ട്ടോ അതൊരു അര കപ്പോളം എടുക്കണം ഇനി റംലേക്ക് നമ്മൾ എടുത്തു വെച്ച ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ഇട്ടെടുക്കുക ഇനി ഇത് റംല അല്ലെങ്കിൽ നാരങ്ങാ നീരില് മുങ്ങി നിൽക്കുന്ന രീതിയിൽ വേണം ഇട്ടെടുക്കാൻ എന്നിട്ട് ഒരു 3 4 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക ആ റം ഡ്രൈ ഫ്രൂട്ട്സിൽ നന്നാക്കി പിടിക്കാൻ വേണ്ടിയിട്ടാണ് അത്ര സമയം നമ്മൾ വെക്കുന്നത് നിങ്ങൾക്ക് പകലൊക്കെ വെക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ രാത്രി സോക്ക് ചെയ്ത് വെച്ചാലും മതി അപ്പോൾ രാവിലെ ഒക്കെ ആകുമ്പോൾ തന്നെ പിടിച്ചോളും പിന്നെ വേണ്ടത് രണ്ട് വലിയ മുട്ടയാണ് പിന്നെ ഗരം മസാല ഈ ഗരം മസാല ഞാൻ ഇവിടെ വീട്ടിൽ ഉണ്ടാക്കിയതാണ് പിന്നെ വേണ്ടത് ബേക്കിംഗ് പൗഡർ ബേക്കിംഗ് സോഡ പിന്നെ എടുത്തിട്ടുള്ളത് ജാം ആണ് ഹാപ്പിന്റെ സ്ട്രോബറിന്റെ ടേസ്റ്റ് ഉള്ള ജാം ആണ് എടുത്തത് പിന്നെ മിൽക്കി മിസ്റ്റിന്റെ വെണ്ണയാണ് ഈ വെണ്ണയും ജാമും നിർബന്ധമാണ് ട്ടോ കേക്ക് ഉണ്ടാക്കാനായിട്ട് നമുക്കൊരു ചീനച്ചട്ടിയിൽ मुका कप पंचसार इटकट ग्या स्टोप वैच्छ लो फ्लैम अल हई फ्लैम वेड़क अगर आव पंचसार पेट अब वेग करीपा साध्यता अब नि मीडियम फ्लैम वैचाल लो फ्लैम वैचाल कुमार समय पड़ी उ ഇവിടെ ഏകദേശം പഞ്ചസാരയൊക്കെ ഉരുകി വന്നിട്ടുണ്ട് ദാ ഈ ഒരു ടൈറ്റ് കളറാവും കളറായി നമുക്ക് കിട്ടണം അങ്ങനെ ആകുമ്പോൾ നമ്മൾ തീ ഓഫ് ചെയ്തിട്ട് ഒരു അര കപ്പ് വെള്ളം അതിലേക്ക് ഒഴിച്ചെടുക്കുക പച്ചവെള്ളം അതിലേക്ക് ഒഴിച്ചെടുക്കുക നിങ്ങളിത് വെള്ളം ഒഴിക്കുമ്പോൾ എന്തായാലും തീ ഓഫ് ചെയ്യണം അല്ലെങ്കിൽ തീ ഓഫ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ മേലേക്ക് തെറിക്കാൻ സാധ്യതയുണ്ട് अब या फ्लम ऑफ चेदिड़ा कती है इन नाम पंचसार ना उड़ी कुछ कुरकड़ा ई नमुक कटो ती ऑफ इन तणुक वे वमुक പഞ്ചസാര പൊടിച്ചെടുക്കാം മുക്കാൽ കപ്പ് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത് അത് മിക്സിന്റെ പൊടിക്കുന്ന ജാറിൽ ഇട്ട് നന്നാക്കി സ്മൂത്ത് ആയിട്ട് പൊടിച്ചെടുക്കുക പഞ്ചസാരയുടെ കാര്യത്തിൽ നിങ്ങൾ ഒരിക്കലും ചിക്കൻ കാണിക്കരുത് നമുക്കേക്കിന് മധുരം അത്യാവശ്യമാണ് ഇനി നമുക്ക് വെണ്ണ ഉരുക്കി എടുക്കാം 2 ടീസ്പൂൺ വെണ്ണ എടുത്തിട്ടുണ്ട് അതൊന്ന് നന്നാക്കി ഉരുക്കി എടുക്കാം വെണ്ണ ഉരുക്കി എടുത്തിട്ടുണ്ട് ഇനി ഇത് ഇവിടെ മാറ്റി വെക്കാം അതിന് ചൂട് പോകണം ചൂട് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ അത് മാറ്റി വെക്കാം ഇനി ഒരു പ്ലാസ്റ്റിക്കിന്റെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട് അതിലേക്ക് മുട്ട പൊട്ടിച്ച് ഒഴിക്കാം നമ്മൾ മുട്ട ബീറ്റ് ചെയ്യാൻ എപ്പോഴും പ്ലാസ്റ്റിക്കിന്റെ ബൗൾ തന്നെ എടുക്കണം അല്ല ഒരിക്കലും സ്റ്റീലിന്റെയോ അലുമിനിയത്തിന്റെയോ ബൗൾ എടുക്കരുത് നമ്മൾ അത് ബീറ്റ് ചെയ്യുമ്പോൾ ആ ബീറ്ററിന്റെ ആ ശക്തി കൊണ്ട് അലൂമിനിയം ഒക്കെ ആണെങ്കിൽ അതിൻ്റെ അലൂമിനിയം ഇളകി പോരാൻ സാധ്യത ഉണ്ട് അപ്പോൾ നിങ്ങൾ ഒരിക്കലും ബീറ്റ് ചെയ്യുമ്പോൾ അലൂമിനിയം സ്റ്റീലോ എടുക്കരുത് കേട്ടോ നിങ്ങൾ ഒന്നില്ലെങ്കിൽ ഗ്ലാസിൻ്റെ ബൗള് അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ ബൗള് ഇതിലേതെങ്കിലും ഒന്ന് എടുക്കുക അപ്പോൾ മുട്ട നന്നാക്കി ബീറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട് ഏകദേശം ഈ ഒരു ടൈറ്റിൽ നമുക്ക് കിട്ടണം അല്ല പഫ്ഡ് ആയിട്ട് കിട്ടണം ഇനി ഇതിലേക്ക് നമുക്ക് പൊടിച്ച് വെച്ച പഞ്ചസാര ഇട്ടെടുക്കുക
അതിനുശേഷം മുട്ടയും പഞ്ചസാരയും കൂടെ നന്നാക്കി ബീറ്റ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ഉരുക്കി വെച്ച വെണ്ണ ചേർത്ത് എടുക്കുക. നിങ്ങൾക്ക് വെണ്ണ അവൈലബിൾ അല്ലെങ്കിൽ മിൽമേൻ്റെ നെയ്യ് എടുക്കുക കേട്ടോ. നെയ്യ് ഉരുക്കി ഒഴിച്ചെടുക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും സ്മെല്ലോ ടേസ്റ്റോ ഇല്ലാത്ത വെജിറ്റബിൾ ഓയിൽ ചേർത്ത് കൊടുക്കുക. ഇനി അതും മൂന്നും കൂടെ നന്നാക്കി ബീറ്റ് ചെയ്തെടുക്കുക. ഇവിടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈറ്റിലാണ് നമുക്ക് വേണ്ടത് കേട്ടോ. ഇനി നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കുക. അതിന് വേണ്ടിയിട്ട് ഒരു അരിപ്പ വെച്ചിട്ടുണ്ട്, 250 ml ഒരു കപ്പും, പിന്നെ അരക്കപ്പ് ഗോതമ്പ് പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ മൈദ കൊണ്ടല്ല, ഗോതമ്പ് പൊടി കൊണ്ടാണ് കേക്ക് ഇവിടെ ഉണ്ടാക്കിയെടുക്കുന്നത്. പിന്നെ അതിലേക്ക് 1/2 teaspoon ബേക്കിംഗ് സോഡയും 1 teaspoon ബേക്കിംഗ് പൗഡറും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഒരു യോഗത്തിന് ഒരു ഇത്തിരി ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1/2 teaspoon ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നാക്കി അരിച്ചെടുക്കുക, തരിച്ചെടുക്കുക. ഏതോ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഉടച്ച് നന്നാക്കി തരിച്ചെടുക്കുക. ഇനി ഇതൊരു വിസ്കോണ്ട് മിക്സ് ചെയ്യുക. നന്നാക്കി മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഉരുക്കി വെച്ച പഞ്ചസാരേൻ്റെ സിറപ്പ് ഒഴിച്ചെടുക്കുക. ആദ്യം പകുതി സിറപ്പാണ് ഒഴിച്ചെടുത്തിട്ടുള്ളത്. അതൊന്ന് മിക്സ് ചെയ്തതിൻ്റെ ശേഷം ബാക്കിയുള്ളതും കൂടെ ഒഴിച്ചെടുത്ത് മിക്സ് ചെയ്യുക. നന്നാക്കി ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. ഈ മിക്സിങ്ങിലാണ് കേട്ടോ നമ്മളെ കേക്ക് പൊന്തി വരാനുള്ള ഉള്ളത്. നന്നാക്കി മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ സോക്ക് ചെയ്ത് വെച്ച ഡ്രൈ ഫ്രൂട്ട്സും ചേർത്തെടുക്കുക. ഇനി അതും നന്നാക്കി ഇതിലേക്ക് മിക്സ് ചെയ്യുക. അപ്പോൾ കേക്കിനുള്ള ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് അവസാനമായിട്ട് ജാമും കൂടെ ചേർത്തെടുക്കുക. ജാമ് നിങ്ങൾക്ക് റെഡ് കളറ് ജാം തന്നെയാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇനി നിങ്ങളടുത്ത് റെഡ് കളർ ഇല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഫ്ലേവറുള്ള ജാം ഇട്ട് കൊടുക്കുക കേട്ടോ. ജാം ഏതായാലും കുഴപ്പമില്ല. ഇനി അതും എല്ലതും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതാണ് കേക്കിൻ്റെ ബാറ്ററിൻ്റെ പാകം. ഇനി ഇതൊന്ന് നമുക്ക് കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചെടുക്കാം. കേക്ക് ടിന്നെ ആദ്യം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. 8 ഇഞ്ചിൻ്റെ കേക്ക് ടിന്നാണിത്. ഇനി ഈ ബാറ്റർ നമുക്ക് അതിലേക്ക് ഒഴിച്ചെടുക്കാം. ഇനി ഇതൊന്ന് തട്ടിക്കൊടുക്കാം. ഇതിലുള്ള എയർ ബബിൾസ് ഒക്കെ പോവാൻ വേണ്ടിയിട്ടാണ്. ഇനി അങ്ങനെ ചെയ്തതിന് ശേഷം ഒരു പപ്പടക്കോൽ ഉപയോഗിച്ച് അതൊന്ന് അതിൻ്റെ ഉള്ളിലത്തെ എയർ ബബിൾസ് ഒന്നും കൂടെ പോക്കി കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ കേക്ക് പൊന്തി വരുമ്പോൾ അത് ആ ബബിള് പൊന്തി വരും. അപ്പോൾ അത് കേക്ക് കാണാൻ ഭംഗി ഉണ്ടാവില്ല, വൃത്തി ഉണ്ടാവില്ല. ഞാനിത് ഇവിടെ അടുപ്പത്താണ് ബേക്ക് ചെയ്തെടുക്കാൻ പോണത്. അപ്പോൾ ഒരു അലുമിനിയ പാത്രം വെച്ചിട്ട് അതിൽ റിങ് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാക്കിയെടുക്കുക. ഹൈ ഫ്ലെയിമിൽ വെച്ച് ചൂടാക്കിയെടുക്കുക. നന്നാക്കി കത്തിച്ച് ചൂടാക്കിയെടുക്കുക കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മൾ കേക്ക് ടിന്നെ ഇറക്കി വയ്ക്കുക. എന്നിട്ട് ഒരു മൂടി ഉപയോഗിച്ച് മൂടി വയ്ക്കുക. ഈ കേക്കിന് നല്ല വേവുണ്ട്. 1.5 മണിക്കൂർ എടുത്തിട്ടാണ് കേക്ക് ഇവിടെ ബേക്ക് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഇടയിൽ ഞാൻ 1-2 പ്രാവശ്യം ഇത് പാകമായിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആയിട്ടില്ലായിരുന്നു. അപ്പം ഏകദേശം പിന്നെ ഒരു 1.5 മണിക്കൂർ പിന്നെയും സമയമെടുത്ത് കുറേ കഴിഞ്ഞ് നോക്കിയപ്പോഴാണ് വെന്തിട്ടത്, വെന്ത് കിട്ടിയത്.
അപ്പോൾ 1.5 മണിക്കൂർ എടുത്ത് മൊത്തത്തിൽ കേക്ക് ബേക്കായി വരാൻ. ഇനി ഇതൊന്ന് തണുത്തതിൻ്റെ ശേഷം അത് നമുക്ക് ഒരു കത്തി ഉപയോഗിച്ച് കേക്കിന്ന് കേക്ക് ടിന്നിൽ നിന്ന് റിമൂവ് ചെയ്യാം. ഇത് ഇടുത്തതിൻ്റെ ശേഷം ഞാൻ 2 ദിവസം തണുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ആ പ്ലം കേക്ക് നിങ്ങൾ ഒരിക്കലും ഉണ്ടാക്കി അന്ന് തന്നെ ഉപയോഗിക്കരുത്. പിന്നെ 2, 3 അല്ലെങ്കിൽ 1 ആഴ്ച പിന്നെ അതൊന്ന് വെക്കണം, എന്നിട്ട് വേണം നമ്മളത് മുറിക്കാൻ കേട്ടോ. ഞാൻ 2 ദിവസം ഇതിവിടെ പിടിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിലത്തെ മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഇത് കട്ട് ചെയ്തത്. അപ്പം കേക്കിന് നല്ല മണമുണ്ടായിരുന്നു. ആ ജാമിൻ്റെയും ആ മസാലേൻ്റെ ഒക്കെ നല്ല മണമുണ്ടായിരുന്നു. ആ നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കഴിക്കാനായിട്ട്. അപ്പോൾ ഇതാ കേക്ക് നന്നാക്കി വന്നിട്ടുണ്ട്. ഇതാ നല്ല ഭംഗിയുണ്ട് കാണാൻ. നമ്മൾ ബേക്കറിയിൽ നിന്ന് എങ്ങനെയാണോ നമുക്ക് നമ്മൾ കേക്ക് വാങ്ങുമ്പോൾ കിട്ടുക ആ ഒരു ടേസ്റ്റിലാണ് ഈ കേക്ക് ഇവിടെ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങളും പിന്നെ ഈ ക്രിസ്മസ് ഒക്കെ വരുമ്പോഴേക്ക് ഈ റെസിപ്പി ഒന്ന് പരീക്ഷിച്ച് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാകും. നിങ്ങൾ ജാമും വെണ്ണയും ഒരിക്കലും ഒഴിവാക്കരുത്. അപ്പോൾ കേക്കൊക്കെ ഇവിടെ നല്ല ഓരോ കഷ്ണങ്ങളാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിൽ കൂടെ കറുത്ത മുന്തിരിൻ്റെ ചാറ് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ താങ്ക് യു ഫോർ വാച്ചിങ്.